പ്രൈസ് ദ ലോർഡ്. ദൈവ തിരുനാമത്തിന് മഹത്വം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രമേയം ദൈവം വാകെ അവതരിപ്പിക്കുവാൻ ഒരവസരം ഐ വി ടി മീഡിയയ്ക്ക് സംജാതമായതിൽ സകല മഹത്വവും ഞാൻ കർത്താവിങ്കിൽ അർപ്പിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഈ ലൈവ് ചർച്ച വളരെ അനുഗ്രഹപ്രദമായ ഒന്നാണ്. കാരണം ചിറ്റാറിൽ, പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാർ എന്ന സ്ഥലത്ത്, ഒരു ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്ന കൂലിപ്പണിക്കാരനായ നിർധനനായ ഒരു സഹോദരൻ തൻ്റെ തിരക്കേറിയ ജീവിത സന്ധാരണത്തിൻ്റെ നടുവിൽ ദൈവവചനം പഠിക്കാൻ ഒരവസരം മാറ്റിവെച്ച് ബൈബിളിലെ വെളിപ്പാട് പുസ്തകം 22:404 ആ മഹാഗ്രന്ഥം ഒരു അക്ഷരത്തിലും തെറ്റുവരാതെ, ഒരു വചനത്തിലും തെറ്റുവരാതെ, വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ, ഒറ്റ ശ്വാസത്തിൽ പറയാൻ കഴിയും വിധം അദ്ദേഹം അത് മനഃപ്പാഠമാക്കി. അങ്ങനെയൊരു എളിയ ദൈവദാസനെ സമൂഹമധ്യയെ പരിചയപ്പെടുത്താൻ ലഭിച്ചത് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. സ്വാഗതം ബ്രദർ ജോലിക്കുട്ടി അവർ, നിങ്ങളെ ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. സ്ഥലം ഒന്ന് പരിചയപ്പെടുത്താമോ? സ്ഥലവും സഭയും ഒക്കെ ഞാൻ പറഞ്ഞെങ്കിലും ഒന്ന് പരിചയപ്പെടുത്താമോ? എൻ്റെ സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാർ എന്ന ഗ്രാമപഞ്ചായത്തിലാണ്. 1-ാം വാർഡിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചൂടെ ശബ്ദം കൂട്ടി പറയണം. എൻ്റെ സ്ഥലം ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൽ 1-ാം വാർഡിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പേര് ജോർജ് കുട്ടി എന്നാണ്. ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രസ്ഥാനം എന്ന് പറയുന്നത് ഫെയ്ത്ത് ഫെലോഷിപ്പ് ചർച്ച്. അതിനെ അതിനകത്ത് ഒരു വിശ്വാസിയായി ഞാൻ തുടർന്ന് പോകുന്നു. അടൂരാണ് അതിൻ്റെ ആസ്ഥാനം. വർഷങ്ങളായി ഞാൻ ദൈവസഭയോടുള്ളതായ ബന്ധത്തിൽ വടശ്ശേരിക്ക പഞ്ചായത്തിൽ ഉള്ളതായ ചർച്ചിൽ വന്ന് ദൈവത്തെ ആരാധിച്ചു പോകുന്നു. കർത്താവ് അയക്കുന്ന സ്ഥാനങ്ങളൊക്കെയും പോയി ഈ തിരുവചനം മനഃപ്പാഠം പറയുവാൻ ദൈവം എനിക്ക് പിന്നെ അവസരമൊരുക്കിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ദൈവം എന്നെ ഡൽഹി പട്ടണത്തിലും ബോംബെയിലും അയച്ചു ഈ മഹത്വമേറിയ തിരുവചനം അവിടെയുള്ളതായ പല സ്ഥലങ്ങളിൽ മനഃപ്പാഠമായി അവതരിപ്പിക്കുവാൻ സർവകൃപാലുവായ ദൈവം എൻ്റെ ജീവിതത്തിൽ ഭാഗ്യം നൽകി. ഇതിനെല്ലാം ഞാൻ ദൈവത്തോട് കടപ്പാടും നന്ദിയുള്ളവനാണ്. ദൈവം എനിക്ക് നൽകിയതായ ഈ മഹത്വമേറിയ ശുശ്രൂഷയ്ക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ദൈവത്തിന് സ്തോത്രം. ശബ്ദം കൂട്ടി പറയണം. നമുക്ക് ശബ്ദ സംവിധാനത്തിന് പരിമിതിയുണ്ട്. ഒപ്പം ആ ക്യാമറയിലേക്ക് നോക്കി സംസാരിക്കണം. ഓക്കെ. ഏതായാലും നമുക്ക് ഇത്തരമൊരു സഹോദരനെ പരിചയപ്പെടാൻ കഴിഞ്ഞത് വലിയ വലിയ സന്തോഷമാണ്. ഞാൻ ശുശ്രൂഷയോട് ബന്ധപ്പെട്ട് മഹാരാഷ്ട്രയിൽ ഒരു പ്രോഗ്രാമിന് ചെന്നാണ്. അവിടെ വച്ചാണ് ബ്രദർ ജോർജുട്ടി അവരെ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ആ പ്രോഗ്രാമിൽ സംബന്ധിക്കാൻ എനിക്ക് അവസരമുണ്ടായി. ഞാൻ മാത്രമല്ല, നമ്മുടെ മഹാരാഷ്ട്ര റീജിയൻ ഐ പി സി സഭയുടെ ബഹുമാനനായ ജോയ് പാസ്റ്റർ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രമുഖരായ പലരുടെയും മധ്യത്തിൽ അദ്ദേഹം ക്രൈസ്തവ എഴുത്തുപുരയിലെ ബഹുമാന്യ സഹോദരന്മാരോട് ഉണ്ടായിരുന്നു. മോൻസി കെ വിളയിൽ, അവർണം കർത്താവിൻ്റെ ദാസൻ, നമ്മുടെ ഫിന്നി കാഞ്ഞാങ്ങാട് ഒക്കെ ഉള്ള ഒരു രീതിയിൽ ഞാൻ ഒരുമിച്ച് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയും എൻ്റെ ശുശ്രൂഷയും ഒക്കെ നിർവഹിക്കാൻ അവസരമുണ്ടായി. ഈ ഘട്ടത്തിൽ നമ്മൾ പഠിക്കേണ്ട മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം ഒരു നിർധനനായ തൊഴിലാളിയാണ്. കൂലിപ്പണി ചെയ്ത് കുടുംബം പോറ്റുന്ന ഒരു മനുഷ്യനാണ്. പരിമിതമായ ജീവിത സൗകര്യത്തിൽ കഴിയുന്ന ഒരാളാണ്. വായിക്കാനോ പഠിക്കാനോ വേണ്ടത്ര വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അദ്ദേഹത്തിന് തീരെ സ്കൂൾ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. ബട്ട് മലയാളം എഴുതാനും വായിക്കാനും അറിയാം. ഞാൻ മനസ്സിലാക്കുന്നു അദ്ദേഹത്തിന് ഇംഗ്ലീഷ് വായിക്കാൻ അങ്ങനെ അറിയില്ല, ഭാഷയൊന്നും അറിയില്ല. പക്ഷേ മലയാളം നന്നായിട്ട് വചനം പഠിച്ച് പഠിച്ച് അത് കൈകാര്യം ചെയ്തു. അദ്ദേഹം അത് വെളിപ്പാട് പുസ്തകം ഉദ്ധരിക്കുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ശുശ്രൂഷയ്ക്ക് ദൃക്സാക്ഷിയാണ്. എനിക്കും അത് കേൾക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. ഈ രംഗത്ത് ഇങ്ങനെ പഠിക്കണമെന്ന് താങ്കൾക്ക് തോന്നാനുള്ളൊരു കാരണം എന്താണ്? എന്താണ് ഇങ്ങനെ ഒരു പുസ്തകം തിരഞ്ഞെടുക്കാനും ഒക്കെ ഉള്ള ഒരു സാഹചര്യം? എൻ്റെ ബാല്യപ്രായം മുതലേ എനിക്ക് ദൈവവചനം പഠിക്കുക എന്നുള്ളത് എൻ്റെ ഹൃദയത്തിൽ തോന്നിയൊരു താല്പര്യമാണ്. എനിക്ക് ഏത് സമയത്തൊരു അവസരം, എനിക്കെപ്പോൾ ഞാൻ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലെല്ലാം എനിക്കെപ്പോഴും ദൈവവചനം വായിക്കുക, ദൈവവചനം ചിന്തിക്കുക, വചനത്തിൽ ശ്രദ്ധ ചെലുത്തുക എന്നുള്ളത് എൻ്റെ നിർബന്ധമായൊരു എൻ്റെ അതിപ്രധാനമായൊരു കാര്യമാണ്. എൻ്റെ പിതാവ്, ഞാൻ രാത്രികാലങ്ങളൊക്കെ ഉറക്കമുണ്ടെന്ന് നോക്കുമ്പോഴെല്ലാം എൻ്റെ പിതാവ് അന്ന് കൈവിളക്ക്, മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചുകൊണ്ട് ഏത് സമയത്ത് നോക്കിയാലും എൻ്റെ പിതാവ്
രാത്രിയിൽ ഉറക്കമില്ലാതെ മിക്ക സമയങ്ങളിലും ദൈവവചനം വായിക്കുന്ന രംഗങ്ങളാണ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അപ്പോൾ എനിക്കും എൻ്റെ ഹൃദയത്തിൽ അങ്ങനെ ഒരു താല്പര്യമുണ്ടായി, ദൈവവചനം വായിച്ചു പഠിക്കുക. എനിക്ക് ഒരു ബൈബിൾ കോളേജിൽ പോയി ദൈവവചനം പഠിക്കാനുള്ളതായ വേണ്ട വിധത്തിലുള്ള വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തത് കൊണ്ട് പല സ്കൂളിന് എടുത്ത് ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെയൊക്കെ നിരാശാജനകമാകുന്ന മറുപടിയാണ് പിന്നെ ദൈവദാസന്മാരിൽ നിന്ന് കേൾക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു ബൈബിൾ കോളേജിൽ പോയി പഠിക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും സാധ്യമല്ലാത്തത് കൊണ്ട് തിരുവചനം വീട്ടിൽ നിന്ന് ഇത് വായിച്ചു പഠിക്കുക എന്നുള്ളത് എൻ്റെ ഹൃദയത്തിൽ എനിക്ക് വളരെ ആകാംക്ഷയും ആഗ്രഹവും തോന്നിയ കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് ഈ വെളിപ്പാട് പുസ്തകം എന്ന് പറയുമ്പോൾ ഈ 66 പുസ്തകങ്ങളിലെ ഏറ്റവും അവസാന പുസ്തകമാണല്ലോ വെളിപ്പാട് പുസ്തകം. അപ്പം എനിക്ക് അതിനകത്ത് താല്പര്യം തോന്നിയത് വെളിപ്പാട് പുസ്തകം ഒരു അധ്യായം ആദ്യമായിട്ടൊന്ന് വായിക്കുക എന്ന് എൻ്റെ ഹൃദയത്തിലൊരു ആഗ്രഹം തോന്നി. അങ്ങനെ വെളിപ്പാട് പുസ്തകം 1:1 ചില വാക്യങ്ങൾ താഴോട്ട് വായിച്ചു. വായിച്ചതിന് ശേഷമായിട്ട് എനിക്ക് തോന്നി ആ തിരുവചനം ഒന്ന് മനഃപ്പാടമായിട്ടൊന്ന് പഠിക്കണം. അതുകൊണ്ട് ഈ തിരുവചനം ആ വേദപുസ്തകം നോക്കാതെ തന്നെ ഞാൻ ആ പുസ്തകം മാറ്റി വെച്ചിട്ട് ആ വായിച്ച അത്രയും ദൈവവചനം വീണ്ടും ഞാൻ എൻ്റെ ഹൃദയത്തിൽ വായിക്കുവാനിടയിത്തുന്നു മനഃപ്പാടമായിട്ട്. അപ്പോൾ അത് ശരിയോ തെറ്റോ എന്ന് അത് ഉറപ്പ് വരുത്തുവാൻ വേണ്ടി ഞാൻ വേദപുസ്തകം വീണ്ടും തുറന്നു നോക്കിയപ്പോൾ തെറ്റുള്ള ഭാഗങ്ങൾ മനസ്സിലാക്കി അത് വീണ്ടും തിരുത്തുവാനിടയായിത്തുന്നു. അങ്ങനെ ആ ഒരധ്യായം അനേക ദിവസങ്ങളുള്ള പരിശ്രമത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമായിട്ട് ആ ഒരധ്യായം വായിക്കാനുള്ള ഭാഗ്യം എൻ്റെ ജീവിതത്തിൽ ലഭിച്ചു. അപ്പോൾ ആ ഒരധ്യായം വായിച്ച് മനസ്സിലാക്കി അത് ഹൃദയത്തിൽ കരസ്ഥമാക്കിയപ്പോൾ എനിക്ക് അടുത്ത അധ്യായം 2 വായിക്കണമെന്നുള്ളതായ ഒരു താല്പര്യം എൻ്റെ ഹൃദയത്തിലുണ്ടായി. അങ്ങനെ തുടർമാനമായി ഓരോ അധ്യായങ്ങളും വായിച്ച് അത് അല്പാൽപമായി വായിച്ചിട്ട് അത് നിർത്തും. വീണ്ടും അടുത്ത വാക്യം ഇത് വായിച്ച അത്രയും ഭാഗം കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് വീണ്ടും അടുത്ത ഭാഗം കറക്റ്റാണെങ്കിൽ അടുത്ത ഭാഗം ഇതോട് ചേർത്ത് വായിച്ച് അങ്ങനെ വർഷങ്ങൾ കൊണ്ടുള്ളതായ പരിശ്രമത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമായിട്ടാണ്. എൻ്റെ ബുദ്ധി കൊണ്ടോ എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത കൊണ്ടോ ഒന്നുമല്ല, കർത്താവ് തന്ന കൃപയാണ്. എത്ര വർഷമെടുത്തു ഇത്രയും പഠിക്കാൻ? എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 3 എങ്കിലും ഞാൻ ഈ പുസ്തകം വായിക്കാൻ വേണ്ടി. അത് 3 എന്ന് പറയുമ്പോൾ ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഈ 3 ഇതിനായി തന്നെ ഇരിക്കുന്നില്ല. ഞാനിപ്പോൾ ദേവദാസൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഇതിനിടയ്ക്ക് തിരക്കേറിയ ജോലി കാര്യങ്ങളിലും ബദ്ധപ്പാടുകളും ബുദ്ധിമുട്ടുള്ളതായ ഈ പ്രശ്നസങ്കീർണമായ ഈ കാലഘട്ടങ്ങളിലെല്ലാം അതിനൊക്കെ സ്തോത്രം എനിക്കും പരിമിതിയുണ്ട്. അപ്പോൾ തന്നെ ഈ കൂലിപ്പണിയുടെ ഇടയിലുമാണ് തിരുവചനം വായിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കുന്നതെന്ന് പറഞ്ഞത്. അത് തുച്ഛമായ വളരെ സമയക്കുറവാണ്. രാവിലെ ജോലിക്ക് പോയാൽ ജോലിക്ക് പോകുന്നതിന് മുൻപായിട്ട് ഞാൻ ധൃതിയിൽ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ട് 2 എങ്ങനെയെങ്കിലും നോക്കാനുള്ള സമയം കണ്ടെത്തും. വീടിനടുത്താണ് ജോലിയെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിൽ വരുമ്പോൾ ആ ഭക്ഷണം എടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ ഒരല്പം സമയം ദൈവവചനം നോക്കും. ഭക്ഷണത്തിന് ഒരാൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആ ചോദ്യം ഇങ്ങനെയാണ്, തുടർച്ചയായിട്ട് ഇത് പറയുകയാണോ അതോ വാക്യപ്രതി വാക്യമായിട്ട് പറയണോ, എന്താണ്, ഏത് രീതിയിലാണെന്ന് ചോദിക്കുന്നത്. ഞാൻ തന്നെ മറുപടി പറയുന്നതായിരിക്കും യുക്തം. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം നേരിട്ട് കേട്ട ഒരാളാണ്. ഞാനും പറഞ്ഞല്ലോ, ഫിന്നി കാഞ്ഞാങ്ങാട് നമ്മുടെ മോൻസിക്ക വിളയിൽ എല്ലാം ചേർന്ന് അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം മുംബൈയിൽ കേട്ടു. ടി ജോയിച്ചാനുണ്ട്, നമ്മുടെ ജോയ് പാസ്റ്റർ, മുംബൈ റീജ്യൻ്റെ, മഹാരാഷ്ട്ര റീജ്യൻ്റെ പാസ്റ്റർ. അതിൽ അദ്ദേഹം വെളിപ്പാട്, യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാട് വേഗത്തിൽ സംഭവിക്കാനുള്ളത് എന്ന് തുടങ്ങി ആമേൻ എന്ന് വരെ പറയുന്ന ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കുപ്പിയിലെ കരുതിയ വെള്ളം കുടിക്കാനുള്ള സമയമെടുക്കുന്നുണ്ട്. ബാക്കി ഒന്നിനും സമയമെടുക്കുന്നില്ല. അത് തുടർച്ചയായി പറയുന്നതാണ് നമ്മളത് കേട്ടത്. നമുക്ക് അത്രയും നീണ്ട സമയം ഇവിടെ പറയാൻ കഴിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ദൈവം കൊടുത്ത ആ താലന്ത് ഭാഗികമായിട്ട് പ്രദർശിപ്പിക്കാനുള്ളൊരു അവസരം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് ബോധ്യം വരും. അതുകൊണ്ട് വലിയ പ്രതികരണമാണ് ഇപ്പോൾ നമ്മുടെ സഹോദരന്മാർ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അനേക ആളുകൾ കാണുന്നു, നമ്മുടെ പ്രിൻസ് നിലമ്പൂർ, അതുപോലെ നമ്മുടെ സഹോദരൻ ജെയിം കർത്താവിൻദാസൻ ജെയിംസ് മുള്ളവന, അതുപോലെ ബിനു ജോസഫ് വടശ്ശേരിക്കര, അങ്ങനെ നിരവധി ആളുകൾ കാണുന്നുണ്ട്. എല്ലാവർക്കും നന്ദി പറയാണ്. കാരണം നമ്മളിങ്ങനെയുള്ള സഹോദരന്മാരോട് ആദരവും ബഹുമാനവും ഒക്കെ പുലർത്തേണ്ട ഒരു അന്തരീക്ഷമുണ്ട്. കാരണം നമുക്ക് എന്നെക്കൊണ്ട് കഴിയാത്തൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. എനിക്ക് വെളിപ്പാട് പുസ്തകം ഞാൻ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. പക്ഷെ എനിക്കത് മനഃപ്പാടം അറിയില്ല, ചില അധ്യായങ്ങളൊക്കെ അറിയാം. അത് എന്നത് ഒഴിച്ചാൽ ആഴത്തിൽ വെളിപ്പാട് പുസ്തകം മനഃപ്പാടം അറിയില്ല, അതൊരു സത്യമാണ്. അപ്പോൾ ഒരു നിർധനനായ ദൈനംദിന ജീവിതത്തിൽ തൻ്റെ അഷ്ടിക്ക് വേണ്ടി പണിയെടുക്കുന്നതിനിടയിൽ ഇങ്ങനെ സമയം കണ്ടെത്തി വചനം പഠിച്ച ഒരു ദൈവദാസനോട് നമുക്ക് നമ്രശിരസ്കരായി അദ്ദേഹത്തിൻ്റെ മുമ്പ് നിൽക്കാനേ സാധിക്കുകയുള്ളൂ. അത് വലിയൊരു പദവിയായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നു. തീർച്ചയായിട്ടും നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് വീണ്ടും കേൾക്കാം. ബ്രദറെ, വേറൊരു ചോദ്യമുള്ളത്,
എത്ര നാളെടുത്തു ഈ കൃത്യമായിട്ട് ഇത് പഠിക്കാൻ വേണ്ടി എത്ര നാളാണ് എടുത്തത് കൃത്യമായിട്ട് ഇത് പഠിക്കാൻ വേണ്ടി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 3 വർഷത്തോളം അടുത്ത് എനിക്ക് അതിന് സമയം വേണ്ടി വന്നു ഞാൻ പറഞ്ഞല്ലോ 3 വർഷം എന്ന് പറയുമ്പോൾ ഞാൻ കഠിനമായിട്ട് 24 മണിക്കൂറും ഇങ്ങനെ ഇരുന്ന് എനിക്കിത് പഠിക്കാൻ പറ്റത്തില്ല എൻ്റെ ജീവിത ഭാരങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ള ജീവിത പശ്ചാത്തലമായതുകൊണ്ട് ഞാൻ ജോലിക്കും വിലയ്ക്കും പോകേണ്ടത് അത്യാവശ്യമാണ് അപ്പോൾ പിന്നെ ഞാൻ ഇടയ്ക്ക് സമയങ്ങൾ കണ്ടെത്തുമ്പോൾ ജോലിയില്ലാത്ത ദിവസങ്ങളിലും ജോലിക്കിടയിലുള്ള വിശ്രമവേളകളിലും പിന്നെ വൈകിട്ട് വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചതിന് ശേഷം പെട്ടെന്ന് ദൈവവചനം എടുക്കുക പിന്നെ കണ്ണിൽ ഉറക്കം വരുന്ന സമയം വരെ വീണ്ടും വായിക്കുക ഇങ്ങനെയാണ് ഈ തിരുവചനം വായിക്കാനുള്ള ഭാഗ്യം എൻ്റെ ജീവിതത്തിൽ എനിക്കിടയായിരുന്നത് അതാണ് എനിക്ക് അതിൽ നിന്ന് പറയാനുള്ളത് ഞാൻ അതിനെല്ലാം ഞാൻ ദൈവത്തോട് നന്ദി പറയാൻ കാരണം ദൈവമാണിതിൻ്റെ എല്ലാം മുഖാന്തരം നമുക്കിനി ഈ ദൈവാസത്തെ അനുഭവങ്ങളൊക്കെ കേട്ടു ഏതൊരു ദൈവദാസൻ്റെയും ഇത്തരം ഒരു പരിശീലനത്തിൻ്റെ പിന്നിൽ കുടുംബത്തിൻ്റെ ഒരു സഹായം ഇല്ലെങ്കിൽ പറ്റില്ല എത്ര മക്കളുണ്ട് ഭാര്യ കുടുംബം എനിക്ക് 3 മക്കളാണ് 2 ആൺകുഞ്ഞുങ്ങളും പിന്നെ ഓരോ പെൺമതിലുമുണ്ട് ഭാര്യയുണ്ട് ഞങ്ങൾ അവരുടെ സപ്പോർട്ട് ഈ കാര്യത്തിൽ എത്രത്തോളം ഉണ്ടായിരുന്നു എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി നല്ലവണ്ണം പ്രാർത്ഥിക്കും ഞാൻ ഈ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ പ്രാർത്ഥനയുടെ സപ്പോർട്ടുണ്ട് പിന്നെ പിന്നെ വീട്ടിലിരിക്കുമ്പോഴും ഞാൻ എന്നോടൊപ്പം ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ ഞാൻ ഇതിൻ്റെ ശുശ്രൂഷയ്ക്കായി പോകുമ്പോഴൊക്കെ എനിക്ക് പ്രാർത്ഥനയുടെ കൈത്താങ്ങലുകൾ ഉണ്ട് ഓക്കെ ശരി ഇപ്പം നമുക്കിനി അടുത്തത് വിസ്മയകരമായ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ പോവുകയാണ് ഇതിവാസൻ വെളിപ്പാട് പുസ്തകത്തിലെ ഒരു അധ്യായം നമ്മൾ അദ്ദേഹം മനഃപ്പാഠം പറയാൻ പോവാണ് അത് ഈ ഇടയ്ക്ക് ഒരു വാക്യം ചോദിച്ചാൽ പെട്ടെന്ന് നമുക്ക് ആർക്കും കിട്ടില്ല കാരണം അദ്ദേഹവും ദുരന്മാർ നിരന്തരം പഠിച്ചു വന്നൊരു ശൈലിയുണ്ട് അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ വെളിപ്പാട് 14:7 അങ്ങനെ ചോദിച്ചാൽ അറിയില്ല അതിനപ്പുറത്ത് വേണ്ടത് അദ്ദേഹം ഒരു അധ്യായം നമ്മൾ പറഞ്ഞാൽ അത് വായിച്ച് കേൾപ്പിക്കും പ്രേക്ഷകർക്ക് ഒരു അധ്യായം ആവശ്യപ്പെടാം അതിന് കുഴപ്പമില്ല ഞാനിപ്പോൾ ഒരു അധ്യായം ആവശ്യപ്പെടുകയാണ് അത് 4-ാം അധ്യായമാണ് വളരെ പ്രത്യാശ നിറഞ്ഞൊരു ഭാഗമാണല്ലോ 4-ാം അധ്യായം ആ ഭാഗം 4-ാം അധ്യായം ഒന്ന് മനഃപ്പാഠം പറയണം തുടരാം അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു കാഹളനാദം പോലെ എന്നോട് സംസാരിച്ച് കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട് ഇവിടെ കയറി വരിക മേലാൽ സംഭവിക്കാനുള്ള ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് കൽപ്പിച്ചു ഉടനെ ഞാൻ ആത്മവിവശനായി സ്വർഗത്തിൽ ഒരു സിംഹാസനം വെച്ചിരിക്കുന്നതും സിംഹാസനത്തിൽ ഒരുവൻ ഇരിക്കുന്നതും കണ്ടു ഇരിക്കുന്നവൻ കാഴ്ചയ്ക്ക് സൂര്യകാന്തത്തോടും പത്മരാഗത്തോടും സദൃശൻ സിംഹാസനത്തിന് ചുറ്റിലും കാഴ്ചയ്ക്ക് മരതകത്തോട് സദൃശ്യമായൊരു പച്ചവില്ല് സിംഹാസനത്തിന് ചുറ്റിലും 24 സിംഹാസനം വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് സിംഹാസനിൽ ഇരിക്കുന്ന 24 മൂപ്പന്മാർ അവരുടെ തലയിൽ പൊൻകിരീടം സിംഹാസനത്തിൽ നിന്നും മിന്നലും നാദവും ഇടിമുഴക്കവും പുറപ്പെടുന്നു ദൈവത്തിൻ്റെ 7 ആത്മാക്കളായ 7 ദീപങ്ങൾ സിംഹാസനത്തിന് മുൻപിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു സിംഹാസന മുൻപിൽ പളുങ്കിനൊത്ത കണ്ണാടി കടൽ സിംഹാസന മുൻപിലും സിംഹാസന നടുവിലും 4 ജീവികൾ അവയ്ക്ക് മുൻപുറവും പിൻപുറവും കണ്ണു നിറഞ്ഞിരിക്കുന്നു 1-ാം ജീവി സിംഹത്തിന് സദൃശ്യം 2-ാം ജീവി കാളയ്ക്ക് സദൃശ്യം 3-ാം ജീവി മനുഷ്യനെ പോലെ മുഖമുള്ളത് 4-ാം ജീവി പറക്കുന്ന കഴുകിന് സദൃശ്യം 4 ജീവികളും ഓരോന്നിനും 6-6 ചിറവുള്ളതായി ചുറ്റിലും അകത്തും കണ്ണു നിറഞ്ഞിരിക്കുന്നു ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള കർത്താവായ ദൈവം പരിശുദ്ധൻ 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 എന്ന് അവർ രാപകൽ വിശ്രമം കൂടാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നേക്ക് ജീവിച്ചിരിക്കുന്നതിനായി സിംഹാസനത്തിലിരിക്കുന്നവന് ആ ജീവികൾ മഹത്വവും ബഹുമാനവും സ്തോത്രവും കൊടുക്കുമ്പോഴേക്കും 24 മൂപ്പന്മാരും സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ മുമ്പിൽ വീണു എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ നമസ്കരിച്ചു കർത്താവെ നീ സർവ്വം സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാലുണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതും ആകയാൽ മഹത്വവും ബഹുമാനവും സ്തോത്രവും കൈക്കൊള്ളുവാൻ യോഗ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിന് മുൻപിൽ ഇടും ഞാൻ നമുക്ക് ഈ കർത്താവിൻ്റെ ദാസന് കൈയടിക്കാൻ പാകത്തിനുള്ള ഒരന്തരീക്ഷത്തിലല്ലോ നമുക്കെല്ലാം അതിന് ലൈക്ക് കൊടുക്കണം ദൈവത്തിന് മഹത്വം കൊടുക്കണം വെളിപ്പാട് പുസ്തകത്തിൽ ഏറ്റവും ആവേശജനകമായ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കേട്ടത് ഈ പ്രോഗ്രാമുകളിൽ പബ്ലിക്കിൽ പോയിട്ട് അവതരിപ്പിക്കുമ്പോൾ ഇടയ്ക്ക് പാട്ട് പാടാറുണ്ടെന്ന് കേൾക്കുന്നു അങ്ങനെ തിരഞ്ഞെടുക്കുന്ന സാറിൻ്റെ പാട്ടുകൾ ഏതൊക്കെയാണ് അതിനുവേണ്ടി വെളിപ്പാടുമായി ബന്ധപ്പെട്ട പാട്ടുകളായിരിക്കും അതെ വെളിപ്പാട് പുസ്തകം നമ്മൾ ആ വെളിപ്പാട് പുസ്തകം വായിച്ചു നിർത്തുന്ന ഭാഗം നമ്മളിപ്പോൾ തന്നെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 20-ാം അധ്യായത്തിൽ പിന്നെ
മരിച്ചവരിൽ ശേഷമുള്ളവർ ആയിരം ആണ്ട് കഴിയുവോളം ജീവിച്ചില്ല. ഇത് ഒന്നാമത്തെ പുനരുദ്ധാനം എന്ന് പറയുന്ന വാക്യമുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പുനരുദ്ധാനം പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല എന്ന് പറഞ്ഞ് തുടർമാനയായി ഇങ്ങനെ വായിച്ചു കഴിയുമ്പോൾ അവരായിരം ആണ്ട് ക്രിസ്തുവിനോടുകൂടെ വാഴും എന്നൊരു ഭാഗം അവിടെ ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം വായിക്കുകയാണെങ്കിൽ ആ ഭാഗത്ത് അത് വായിച്ചു നിർത്തുമ്പോൾ പൊന്മണി മാല അവൻ എനിക്ക് തരും ശുഭ്രവസ്ത്രം, നാഥൻ എന്നെ ധരിപ്പിക്കും അന്ന്, കണ്ണുനീരാകെ ഒഴിഞ്ഞിടുമേ, ആയിരം ആണ്ട് വസിക്കും അവനുടെ നാട്ടിൽ, എനിക്കായ ഒരുക്കിയ വീട്ടിൽ. ആ പാട്ട് പാടും. അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അന്തി ക്രിസ്ത്യൻ വെളിപ്പെടാറായി ആ പാട്ട് പാടും. ശരി, നമുക്കപ്പോ ഈ ആ ഭാഗത്തെ പാട്ട് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അത്യാവശ്യം ഒരു ശരാശരി പാട്ട് പാടാനുള്ളൊരു താലന്ത് കൂടി പ്രിയ ബ്രദറിനുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഈ ആ പാട്ടിൻ്റെ ഏതാനും ലൈനൊന്ന് കേൾക്കാം. അതിനെപ്പറ്റിയൊരു പശ്ചാത്തല സംഗീത ഒരുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ അല്പം ധൃതിയായിപ്പോയി. പക്ഷേ എൻ്റെ മകൻ സാറിനെ കൈകാര്യം ചെയ്യുന്ന ഒരു സംഗീത ഉപകരണമുണ്ട്, അത് നിങ്ങളിന്ന് പരിചയപ്പെടുത്താം. ഇതൊരു അപൂർവ ഉപകരണമാണ്. ഇത് നമ്മൾ ഈ രാജാക്കന്മാരെ വിളംബരത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഒട്ടകത്തോലി തീർത്ത ഒരു സാധനമാണ്. അവനെ ഇന്ന് പഠനമുണ്ട്, അതുകൊണ്ട് പോയതാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രാകൃതമായൊരു താളമൊക്കെ ഇനി വായിച്ചു കൊടുക്കും. ഈ സമയത്ത് അച്ഛൻ ഈ പാട്ടൊന്ന് പാടും. നമുക്കൊന്ന് തുടങ്ങി വെക്കാതെ ഇപ്പൊ പാടിയത് എന്റെ പ്രിയൻ. അതോ മറ്റേത് എന്റെ പ്രിയൻ. അതിന്റെ ഇപ്പൊ അന്തിക്രിസ്തൻ എന്നുള്ള ഭാഗം മതിയായിരിക്കും. അന്തിക്രിസ്ത്യൻ വെളിപ്പെടാറായി ഹന്ത ഭയങ്കരമേ തൻ വാഴ്ച ഹന്ത അനുഗ്രഹിക്കപ്പെട്ട പ്രത്യാശയുടെ ഒരു ഗാനം കൂടി ആണ് കർത്താവിദാസം പാടിയത്. അത് നമ്മുടെ പഴയ പിതാക്കന്മാർ പാടിയ ഗാനങ്ങളൊക്കെയാണ്. ഞാൻ കീബോർഡും സജ്ജീകരണങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് നല്ല നിലയിൽ ഈ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി പദ്ധതിയിട്ടു. വലിയ തിരക്കുകളുടെ നടുവിൽ ആണ് ഇന്ന് ഞാനുമായിരിക്കുന്നത്. വൈകിട്ട് കുമളിയിലാണ് ഒരു പരസ്യയോഗം ഉള്ളത്. വളരെ ആഗ്രഹിക്കുന്നൊരു മീറ്റിംഗാണ് ഈ പരസ്യ യോഗങ്ങൾ. അത് പഞ്ചായത്ത് സ്റ്റാൻഡിലാണ്. അവിടെ ഒരു നല്ല സംവിധാനം ഒരു വികാസം കർമ്മപ്പെടുത്തി. ഭക്തവത്സലൻ അച്ചാനുണ്ട് അവിടെ. കെ പി രാജൻ ബേർഷേവ പാട്ട് പാടുന്നുണ്ട്. അവിടെയാണ് വൈകിട്ട് എനിക്ക് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ തിരക്ക് പിടിച്ചൊരു ഘട്ടത്തിലാണ് ഈ ബ്രദറിനെയും കിട്ടിയത്. കിട്ടിയ നേരം കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് സജ്ജീകരിച്ചൊരു പ്രോഗ്രാമാണ്. തീർച്ചയായിട്ടും ഇദ്ദേഹത്തെപ്പോലെയുള്ള ദേവാസന്മാർ പൊതുരംഗത്ത് വരേണ്ടതുണ്ട്. അവരെ നാം ആദരിക്കേണ്ടതുണ്ട്. അവരെ കൂടുതൽ കൂടുതൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടേണ്ടതുണ്ട്. ഞാൻ വീണ്ടും ഒരു ചോദ്യം കൂടി അദ്ദേഹത്തോട് ചോദിച്ചുകൊണ്ട് നമുക്കിത് ക്ലോസ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. അത് ഈ ഇങ്ങനെ പഠിക്കുമ്പോൾ ഈ പഠിക്കാൻ ഉപയോഗിച്ച സമയം, ഞാൻ ചോദിച്ചത് ഒരു ദിവസം എത്ര നേരം എടുത്തു, എത്ര നേരം ഇതിനുവേണ്ടി വരുന്നിരിക്കുക, അങ്ങനെ റെഗുലറായ ഒരു ടൈം ടേബിൾ പോലെ ഒരു സംവിധാനം ഉണ്ടോ? മൊത്തത്തിൽ ഒരു ദിവസം പിന്നെ രാവിലെയും വലിയ പകൽ സമയങ്ങളിൽ രാത്രി കാലങ്ങളിലുള്ള സമയങ്ങളിലെല്ലാം നോക്കുകയാണെങ്കിൽ
അങ്ങനെ ആവറേജ് ഒരു കണക്ക് മൊത്തത്തിൽ ഒരു ദിവസത്തെ മൊത്തത്തിൽ സമയം കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു 2 മണിക്കൂർ 3 മണിക്കൂറോളം മൊത്തത്തിൽ വരും. ഓക്കെ, ഈ സ്റ്റേജുകളിൽ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ഈ അവഗണിക്കപ്പെടുന്ന ഒരു പ്രോഗ്രാമിന് ക്ഷണിച്ചിട്ടുമൊക്കെ ആ സംഘാടകരാകട്ടെ അങ്ങനെ സമൂഹത്തിൽ നിന്ന് അവഗണനയാണോ പ്രോത്സാഹനമാണോ ഉണ്ടായത്? അത് രണ്ടും ഒരുപോലെ ലഭിച്ചിട്ടുണ്ടോ? അപ്പൊ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ട് മാവേലിക്കർ ചാരിമൂടെന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു ദേവദാസൻ എന്നെ ഒരു പ്രോഗ്രാമിന് വിളിച്ചു. അദ്ദേഹത്തെ എനിക്ക് മുൻപ് പരിചയമില്ല, അദ്ദേഹത്തിന് എന്നെയും പരിചയമില്ല. എൻ്റെ ഫോൺ നമ്പർ ആരോ കൊടുത്ത് ഒരു ദേവദാസൻ കൊടുത്ത് അങ്ങനെയാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. വിളിച്ച് ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ സ്വീകരിച്ചു. എനിക്ക് പിന്നെ വേണ്ട വിധത്തിൽ ഞാൻ വലിയ മാന്യതയൊന്നും അല്ലെ, അങ്ങനെയുള്ള ഒരു ബഹുമാനമൊന്നും അർഹിക്കുന്ന ആളല്ല. എങ്കിൽ പോലും ഒരു ഗസ്റ്റിനെ വിളിച്ചപ്പോൾ അതിൻ്റെതായ ഒരു പരിഗണന അല്ലെ ഒരു ഒരു അവർക്ക് അത് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതായ ഒരു നല്ല സ്വീകരണം ഒന്നും അവിടെ നിന്ന് ലഭിച്ചില്ല. അവിടെ പിന്നെ അവിടെ ഇരുന്ന മറ്റ് സംഘാടകർക്കും അതിൻ്റെ ഭാരവാഹികൾക്കെല്ലാം സ്വാഗതം ആശംസിക്കാൻ വേണ്ടി അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ അവർ തിരഞ്ഞെടുത്തിരുന്നു. അപ്പോൾ ആ വ്യക്തി ആ സ്വാഗതം പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ പേര് മാത്രം പറഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ സംഘാടകർ എന്നെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞ് അദ്ദേഹത്തിനോട് സ്വാഗതം പറഞ്ഞ് പറയണം എന്ന് പറഞ്ഞിട്ട് പോലും എനിക്ക് വേണ്ടി ഒരു സ്വാഗതം പറഞ്ഞില്ല. എന്നെ അവർ ഒരു തരം താഴ്ന്ന രീതി എന്ന് പറഞ്ഞാൽ ഞാനൊരു കൂലിപ്പണിക്കാരനായതുകൊണ്ട് അദ്ദേഹം അവർ സംബോധന ചെയ്തത് സാധാരണക്കാരിൽ സാധാരണയായ ഒരാൾ എന്നാണ് എന്നെക്കുറിച്ച് സംസാരിച്ചത്. എനിക്ക് അതിനൊരു അല്പം നിരാശ പ്രവച്ച് തോന്നിയെങ്കിലും ഞാനത് പ്രതികരിച്ചില്ല. കാരണം അത് അവർക്ക് ലഭിച്ച ആ കൃപയാണല്ലോ അവർ അവിടെ പ്രകടമാക്കിയത്. അതുകൊണ്ട് ഞാൻ അതിന് മറുപടിയായിട്ട് ഒന്നും പറഞ്ഞില്ല. ഓക്കെ, നമ്മൾ വചനം 41-ാം സങ്കീർത്തനം പറയുന്നു, എളിയവനെ ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യ. ഞാൻ ഇദ്ദേഹത്തെ ഒരു പ്രോഗ്രാമിൽ വെച്ച് പരിചയപ്പെട്ടാണ്. അതിനുശേഷം ഞാൻ പറഞ്ഞു ഇങ്ങനെ നമുക്കൊരു IVT മേളയുണ്ട്, നിങ്ങൾ അവിടെ വരണം, അവരുടെ വന്നൊരു ഈ ഒരു അഭിമുഖത്തിൽ പങ്കെടുക്കണം. അദ്ദേഹം അത് വലിയ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. അതിനുശേഷം എനിക്കൊരു സ്നേഹിതൻ, അദ്ദേഹത്തിൻ്റെ എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, ജോയ് പാസ് എന്ന് പറയും. അദ്ദേഹം കൂടി ഇന്ന് വരേണ്ടതായിരുന്നു, നിർഭാഗ്യവശാൽ വരാൻ പറ്റില്ല. അദ്ദേഹം പലപ്പോഴും പ്രോത്സാഹിപ്പിക്കും, സാറേ ഈ ദിവസം ഒന്ന് വിളിക്കണം വിളിക്കണം എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ തിരക്ക് വളരെ ആയിരുന്നു, കൺവെൻഷൻ്റെ ഒരു സീസണായിരുന്നു. അപ്പോൾ ഇത് മാറ്റിവെച്ചു പലയാവർത്തി. എന്നാൽ ഇന്ന് അത് എങ്ങനെയും നടത്തണം എന്നൊരു ചിന്തയിലാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു കാര്യം, ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും ഈ നമ്മളൊരു സ്ഥലത്ത് ക്ഷണിക്കപ്പെടുമ്പോൾ ഈ ആളിൻ്റെ തൂക്കവും വണ്ണവും അയാളുടെ മറ്റ് ഭൗതിക ഘടകങ്ങൾ നോക്കി വിലയിരുത്തിയാൽ നമുക്കതിൽ വലിയ അബദ്ധം പറ്റും. ഞാനൊരിക്കൽ റീഡേഴ്സ് ജാലകത്തിൽ, റീഡേഴ്സിൻ്റെ എഡിറ്ററായിരിക്കുന്ന കാലത്ത് ഞങ്ങളുടെ ഓഫീസിലൊരു മനുഷ്യൻ വന്നു, കൃഷകാത്രനായ നന്നായി കറുത്ത ഒരു മനുഷ്യൻ. അപ്പോൾ അവിടെ ഈ തമിഴ് സഹോദരന്മാർ വാക്യബോർഡ് ഒക്കെ വിൽക്കാനായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ വന്ന ആൾ വന്നു, അവിടെ വന്നിട്ട് വളരെ ആധികാരികതയോടെ സംസാരിച്ചു, ഇടപെട്ടു, അല്പം കണക്ക് തീർക്കാനുണ്ട്, സാറുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഈ പരിചയപ്പെട്ട് വരുമ്പോൾ വളരെ സിമ്പിളായി ഇടപെടുന്ന ആ മനുഷ്യൻ്റെ അരികിൽ ഞാൻ ചോദിച്ചു, സാറിൻ്റെ പേര് മനസ്സിലായില്ലല്ലോ, എന്താ കണക്ക് തീർക്കാനുള്ള, എൻ്റെ കുറേ പുസ്തകങ്ങളെയാണല്ലോ. ഞാൻ ചോദിച്ചു, ഏതാണ് സാർ പറയൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് കേട്ട് ഞാൻ നടുങ്ങിപ്പോയി. സാക്ഷാൽ ജി സുശീലനാണ്. ഈ സുശീലൻ ഒരു 4-5 MA ലൈബ്രറി സയൻസും BD ഒക്കെ ഉള്ള വലിയ ഗവേഷകൻ. മലയാളികൾക്കിടയിൽ അത്തരമൊരു ചിന്തകനില്ല. അദ്ദേഹം വന്നിട്ട് എത്രയോ സിമ്പിളായിട്ടാണ് ഇടപെട്ടത്. ബാഹ്യ കണ്ണുകൾ കൊണ്ട് നമ്മൾ അദ്ദേഹത്തെ വിലയിരുത്തി കഴിഞ്ഞാൽ അദ്ദേഹം ഒരു വളരെ സാധാരണക്കാരനായ മനുഷ്യൻ. YSKL സാറും ഇതുപോലെയായിരുന്നു. അദ്ദേഹം മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ മുഴങ്കാലിലിരുന്ന് ബൈബിൾ പഠിച്ച ഒരു മനുഷ്യനാണ്. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരപൂർവ താലന്താണ്. നമ്മളൊക്കെ അല്പം വിദ്യാസമ്പന്നരാണല്ലോ. ഇദ്ദേഹം പഠിപ്പില്ലാത്ത ഒരാളാണ്. അദ്ദേഹം അത് അഭിമാനത്തോടുകൂടി തന്നെ കാണണം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പഠിപ്പുള്ള നമുക്ക് കഴിയാത്തത് പഠിപ്പില്ലാത്ത അദ്ദേഹത്തിന് സാധിക്കുന്നു. അത് ഞാൻ വർഷങ്ങളായി വെളിപ്പാട് പുസ്തകം പഠിപ്പിക്കുന്ന ഒരാളാണ്. എനിക്കിപ്പോൾ എന്നോട് തന്നെ ലജ്ജ തോന്നുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഇരിക്കുന്നത്. കാരണം എൻ്റെ ഉപയോഗിക്കുന്നൊരു വലിയ മനുഷ്യനാണ്, കർത്ത ഉപയോഗിക്കുന്ന വലിയൊരു മനുഷ്യനാണ്. അപ്പോൾ അതിനകത്ത് ആളിൻ്റെ മറ്റ് ഘടകങ്ങളൊന്നുമല്ല ബാധകമാക്കേണ്ടത്. പക്ഷേ വേറൊരു കാര്യം കൂടി അതിലുള്ളത്, ഞാൻ മനസ്സിലാക്കുന്ന ഒരു അംഗീകാരമാണ്. ഈ കൃതജ്ഞതയോ നന്ദിയോ പറയാൻ വിട്ടുപോയ ആളും വന്ന് പിന്നീട് തൻ്റെ കരം പിടിച്ച് തന്നോട് നന്ദി പറയത്തക്ക വിധം ദൈവം ആ മാനസികാവസ്ഥയെ അവൻ്റെ മാറ്റിയെടുക്കും. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ തനിക്ക് കൊടുത്ത ശുശ്രൂഷയാണ്. നമ്മളിതെല്ലാം പഠിക്കേണ്ട കാര്യം ഈ സാധുവായ അനിൽക്കുടത്തോടെ ഉൾപ്പെടെ നിങ്ങളെല്ലാം നമ്മളെല്ലാം യേശു തന്നതാണ് നമ്മുടെ എല്ലാ ജീവിതത്തിൻ്റെ അതിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. യേശു തന്നപ്പോഴാണ് എൻ്റെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങൾ മാറിയത്, നിരാശ മാറിയത്, ദാരിദ്ര്യം മാറിയത്, കഷ്ടപ്പാട് മാറിയത്, സന്തോഷം കിട്ടിയതൊക്കെ യേശു തന്നപ്പോഴാണ്. അപ്പോൾ യേശുവിനെ സേവിക്കുന്ന ഒരു കർത്തൃദാസൻ എന്ന നിലയിൽ ഈ പ്രിയപ്പെട്ടവനെ തൻ്റെ യാത്രയിൽ വന്നിട്ടുള്ള
ദുഃഖ തടസ്സങ്ങൾ അതുപോലെ പലരുടെയും എന്താ പറയുക അവഗണനകൾ അതിൻ്റെയൊക്കെ നടുവിൽ പ്രതിബന്ധങ്ങളെ പ്രചോദനങ്ങളായി കണ്ടുപോകാനായിട്ട് അവസരമുണ്ടായി. മറ്റൊരു കാര്യം കൂടിയുള്ളത് ഈ ഒരാൾ ജോലി ചെയ്യുക, ഒരാൾ ജോലി ചെയ്യുന്നത് എന്തോ അപമാനം പോലെയാണ് നമ്മുടെ സമൂഹത്തിന് തോന്നുന്നത്. അത് ബൈബിൾ വിരുദ്ധമാണ് ആ തോന്നൽ. കാരണം ഞാൻ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. ജോലി എന്ന് പറഞ്ഞാൽ ഓഫീസിലിരുന്ന ജോലിയൊന്നുമല്ല, നല്ല കട്ടിപ്പണി ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ പണി ചെയ്തില്ലെങ്കിൽ ജീവിക്കാനാവാത്ത സ്ഥിതിയായിരുന്നു. അപ്പോൾ ജോലി ഇന്ന് ഞാൻ മക്കളെ പഠിപ്പിക്കാറുണ്ട്, പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പലപ്പോഴും സാക്ഷി പറയുന്ന ആളുകളോട് ആദ്യം നമ്മുടെ ജീവിതത്തിൻ്റെ പൂർവ്വകാലം എന്ന് പറയുന്നത് നല്ലതാണ്, നമ്മളെ തന്നെ ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് അത് അവസരം ഒരുക്കും. ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, ഞാൻ ടാപ്പിംഗ് ചെയ്തിട്ടുണ്ട് ഈ കരം കൊണ്ട്, ഞാൻ ഈ കരം കൊണ്ട് തവരടിച്ചിട്ടുണ്ട്, ഈ കരം കൊണ്ട് ചായ ഗ്ലാസ് കഴിയിട്ടുണ്ട്, പ്ലേറ്റ് കഴിയിട്ടുണ്ട്, ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പൂർവ്വകാലമുണ്ട്. ഞാൻ ഇത്തരം ചരിത്രം പറയുമ്പോൾ സുഹൃത്തുക്കൾ പറയാറുണ്ട് ഇതൊന്നും ആരോടും പറയരുത്. പക്ഷേ അതാണ് പറയേണ്ടത്, നമ്മളിന്ന് ആരായിരിക്കുന്നു എന്നതിൻ്റെ പിന്നിൽ വിയർപ്പൊഴുക്കിയ കഷ്ടപ്പെട്ട ഒട്ടേറെ ആളുകളുണ്ട്. അത് തൊഴിലേത് മാന്യമാണ്. അദ്ദേഹം തൊഴിൽ രണ്ടും മൂന്ന് ദിവസമൊക്കെ ചെയ്തിട്ട് തന്നെ ക്ഷണിക്കുന്ന ഇടത്ത് പോയിട്ട് ഈ വചനം പറയുകയാണ്, വെളിപ്പാട് പുസ്തകം പറയുകയാണ്. അത് ചിലർക്കതിൻ്റെ ആ മഹത്വം അറിയില്ല. അന്ന് ഞാൻ ഓർക്കുന്നു ഇദ്ദേഹം അത് വചനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജോയിച്ചാനടക്കം ജോയിച്ചാൻ ഞാൻ വെച്ചത് ചീറ്റി ജോയിപ്പാസ് നമ്മുടെ മഹാരാഷ്ട്ര റീജിയൻ്റെ പ്രസിഡന്റ് അടക്കം ഞങ്ങളെല്ലാം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കായിരുന്നു. എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നത് അദ്ദേഹം പ്രകടിപ്പിച്ച യേശുവിനോടുള്ള ആദരവാണ്. സഹോദരിമാരും ഒക്കെ വലിയ ശക്തിയോട് ആരാധിക്കുകയാണ്. വചനം പറയുന്ന ആ ഘട്ടത്തിൽ അദ്ദേഹം വെറുതെ പറഞ്ഞു വിടുകയല്ല, അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം എന്ന വചനമൊക്കെ ഹൃദയത്തിൽ ഉൾക്കൊണ്ട് തട്ടിയാണ് പറയുന്നത്. അത് ഒരു ആരാധന അന്തരീക്ഷം. ചിലപ്പോൾ അദ്ദേഹത്തിന് ഈ വചനം പറയാൻ കഴിയാത്ത വിധം ജനം ആത്മനിറവിൽ ആരാധിച്ച് പ്രതികരിക്കുന്ന ഒരു ആത്മീയ അന്തരീക്ഷം ഉണ്ടാകുകയാണ്. ഞാനവിടെ ഒരു കാര്യം കൊടുത്തു. പലപ്പോഴും ക്ലാസ്സുമാർ പറയണം നമുക്കൊരു ആത്മീയ അന്തരീക്ഷം ഉണ്ടാകാൻ കല്ലിലേ പറയാം, കൈയടിക്കാം, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ വചനം ശരിക്ക് പറഞ്ഞാൽ ആത്മീയ അന്തരീക്ഷം തന്നെ ഉണ്ടാകും. കാരണം പ്രത്യേകിച്ച് ആവേശമൊന്നുമില്ലാതെ സാധാരണഗതിയിൽ ഈ കർത്തൃദാസൻ വചനം പറഞ്ഞൊരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് ആളുകൾ വചനത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ ബോധ്യവും അറിവുമൊക്കെ കൊടുത്തത് സർവശക്തനായ കർത്താവാണ്. ആ മഹത്വം താൻ കർത്താവിന് അർപ്പിക്കുമെന്ന് നമുക്കും ചേർന്ന് സന്തോഷിക്കാം. അദ്ദേഹത്തിനോടൊരു വാക്ക് നമ്മുടെ പ്രേക്ഷകരോടും സമൂഹത്തോടും ഒക്കെ പറയാൻ, നന്ദി പറയാൻ ഒരു അവസരം കൊടുത്തുകൊണ്ട് നമുക്ക് ഇതുപോലെ സംഘടിക്കാം. സ്തോത്രം. കർത്താവിൻ്റെ നാമം വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എനിക്ക് ഈ മല്ലപ്പള്ളിയിൽ കടന്നു വരുവാനും ബഹുമാനപ്പെട്ട കർത്താവിൻ്റെ ദാസനുമായി ഈ സമയം വരെ ചില നിമിഷങ്ങൾ സംസാരിക്കുവാനും ഈ തിരുവചനത്തിൻ്റെ ഇതിന് പഠിക്കുവാനുണ്ടായ മുഖാന്തരങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിനോട് ചോദിച്ച കാര്യങ്ങൾക്കൊക്കെ അതിന് മറുപടി കൊടുക്കുവാനൊക്കെ കർത്താവ് സഹായിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ ദാസൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ മഹാരാഷ്ട്രയിൽ വെച്ച് കാണുകയും പരിചയപ്പെടുകയും ചെയ്തു. അതിനു മുൻപ് തന്നെ എനിക്ക് അദ്ദേഹത്തെയും അറിയാമെങ്കിലും അത്ര അടുത്ത് കണ്ട് ഞങ്ങൾ സഹകരിച്ചത് മഹാരാഷ്ട്രയിൽ വെച്ചാണ്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകളൊക്കെ മുൻകാലങ്ങളിൽ ഞങ്ങൾക്കും പിന്നെ പലപ്പോഴും പ്രയോജനകരമായ അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം തികഞ്ഞ ഒരു ആത്മീകനും നല്ലൊരു എഴുത്തുകാരനും എല്ലാ വിധത്തിലും ലോകം അറിയപ്പെടുന്ന കർത്താവിൻ്റെ ദാസനാണ്. ഞാൻ അദ്ദേഹത്തെ ആ വിധത്തിൽ മാനിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ എനിക്കിവിടെ ഇങ്ങനൊരു അവസരം ഒരുക്കി തന്ന ഈ എളിയവനായ എന്നിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുവാൻ അദ്ദേഹം കാണിച്ച നല്ല മനസ്സിനെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവദാസനെയും എൻ്റെ ഈ സംഭാഷണങ്ങളിൽ ഈ സമയം വരെയും കേട്ടുകൊണ്ടിരുന്നതായ എല്ലാ ശ്രോതാക്കളോടുള്ളതായ നന്ദിയും സ്നേഹവന്ദനവും വേഗം വരുന്ന കർത്താവിൻ്റെ നാമത്തിൽ അർപ്പിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കട്ടെ. വിരാമം കുറിക്കും. ഓരോ അധ്യായം കൂടെ ഏറ്റവും ചെറിയൊരു അധ്യായമുണ്ടല്ലോ, 10 അധ്യായമാണ് ഏറ്റവും ചെറുത്. അല്ല, 15 15 കണ്ടോ, അദ്ദേഹം തന്നെ തിരുത്തി. 10 അധ്യായമാണ് ഞാൻ ധരിച്ചിരുന്നത്. 15 അധ്യായമാണ് ഏറ്റവും ചെറുത്. സ്തോത്രം. നന്ദി. അദ്ദേഹം, ഞാൻ 10 അധ്യായം കേന്ദ്രീകരിച്ച് ഒത്തിരി സംസാരിക്കുന്ന ഒരാളാണ്. അതിൽ ആവേശജനകമായ ചില കഥകളുണ്ട്, സംഭവങ്ങൾ. അപ്പോൾ 10 അധ്യായം നമുക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കർത്താവിൻ്റെ ദാസൻ മനഃപ്പാഠം പറയും. ബലവാനായ മറ്റൊരു ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങുന്നത് ഞാൻ കണ്ടു. അവൻ മേഘം ഉടുത്തും തലയിൽ ആകാശവില്ല് ധരിച്ചും മുഖം സൂര്യനെ പോലെയും കാൽ തീത്തൂണു പോലെയും ഉള്ളവൻ. അവൻ്റെ കയ്യിൽ തുറന്നൊരു ചെറുപുസ്തകം ഉണ്ടായിരുന്നു. അവൻ വലങ്കാൽ സമുദ്രത്തിൽ മേലും ഇടങ്കാൽ ഭൂമി മേലും വെച്ച് സിംഹം അല്ലറും പോലെ അത്യുച്ചത്തിൽ ആർത്തു. ആർത്തപ്പോൾ 7 ഇടിയും നാദം മുഴക്കി. 7 ഇടിയും നാദം മുഴക്കിയപ്പോൾ ഞാൻ എഴുതുവാൻ ഭാവിച്ചു. എന്നാൽ 7 ഇടി മുഴക്കിയത് എഴുതാതെ മുദ്രയേറ്റേക്കാരുന്നു. സ്വർഗത്തിൽ നിന്ന് ശബ്ദം ഞാൻ കേട്ടു. സമുദ്രത്തിന്മേലും ഭൂമിയിലും നിൽക്കുന്നവനായി ഞാൻ കണ്ട ദൂതൻ വലങ്കൈ ആകാശത്തേക്ക് ഉയർത്തി. ഇനി കാലം ഉണ്ടാകുകയില്ല. 7-ാമത്തെ ദൂതൻ കാഹളം ഊതുവാനിരിക്കുന്ന നാദത്തിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ മർമ്മം അവൻ തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുത്തതുപോലെ നിവൃത്തിയാകുമെന്ന് ആകാശവും അതിലുള്ളതും ഭൂമിയും അതിലുള്ളതും സമുദ്രവും അതിലുള്ളതും സൃഷ്ടിച്ചവനായി
എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ ചൊല്ലി ഞാൻ സ്വർഗത്തിൽ നിന്ന് സംസാരിച്ച കേട്ട ശബ്ദം പിന്നെയും എന്നോട് സംസാരിച്ചു. നീ എന്ന് സമുദ്രത്തിന്മേലും ഭൂമിയിലും നിൽക്കുന്ന ദൂതന്റെ കയ്യിൽ തുറന്നിരിക്കുന്ന പുസ്തകം വാങ്ങും, ചെറു പുസ്തകം വാങ്ങുക എന്ന് കൽപ്പിച്ചു. ഞാൻ ദൂതന്റെ അടുക്കൽ ചെന്നു ആ ചെറു പുസ്തകം തരുവാൻ പറഞ്ഞു. അവൻ എന്നോട്, നീ ഇത് വാങ്ങി തിന്നുക, ഇത് നിന്റെ വയറ്റിനെ കഴിപ്പിക്കും, എങ്കിലും വായിൽ തേൻ പോലെ മധുരമായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ ദൂതന്റെ കയ്യിൽ നിന്ന് ആ ചെറു പുസ്തകം വാങ്ങി തിന്നു. അത് എൻ്റെ വായിൽ തേൻ പോലെ മധുരമുള്ളതായിരുന്നു. തിന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ വയറ് കഴിച്ചുപോയി. അവൻ എന്നോട്, നീ ഇനി അനേകം വംശങ്ങളെയും ജാതികളെയും ഭാഷകളെയും രാജാക്കന്മാരെയും കുറിച്ച് പ്രവചിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. സ്തോത്രം. ചിലരെ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ചോദിച്ചിട്ടുണ്ട്. നമ്മളുടെ ടൈറ്റിലിൽ ഞാൻ ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ട്, പോസ്റ്ററിൽ ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ട്. ഇനിയും ഫോൺ നമ്പർ ആവശ്യമുള്ളവർ ഐ ബി ടി വഴി ബന്ധപ്പെടണം. ഫോൺ നമ്പർ ഒരു വാക്കിൽ അദ്ദേഹം ഒന്ന് പറയും, അതുകൂടെ ഈ സമയത്ത് പറയപ്പെടും. ഒന്ന് പറഞ്ഞാട്ടെ നമ്പർ. എൻ്റെ ഫോൺ നമ്പർ 96055591. ഒന്നുകൂടി പറഞ്ഞു. ഫോൺ നമ്പർ വീണ്ടും പറയുന്നു, 96055591. ഓക്കെ, ഞങ്ങൾ രണ്ടാളും ചേർന്ന് പ്രത്യാശയുടെ ഒരു ഗാനം, അതായത് നാല് വരിപ്പാട്ട്, നിങ്ങൾക്കും ചേർന്ന് ഇരിക്കുന്ന ഇടത്ത് പാടാം. ഈ എത്യോപ്യൻ ഡ്രമാണിത്, എത്യോപ്യൻ. അപ്പോൾ ഒട്ടകത്തോലാണിത്. ഇത് എൻ്റെ മോനാണ് പരീക്ഷിക്കുന്നത്. ഞങ്ങൾ പരിശോധന കൊണ്ടുവന്ന ഒരു സാധനമാണ്. ഇതിൽ വിളംബരമൊക്കെ അടിച്ച് കർത്താവിൻ്റെ വരവിനെ പ്രസിദ്ധമാക്കുന്ന രീതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് മോനില്ല പോയി, അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ കാട്ടുകൈ വായിച്ചാണ് ഇന്ന് ഇദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചത്. അതുകൊണ്ട് യെരുശലേമിൻ ഇമ്പവീടെ പ്രത്യാശയുടെ ഒരു ഗാനമാണല്ലോ അല്ലേ. അതിലെ യെരുശലേമിൻ അധിപനീശോ തിരുമുൻമുഖം ഞാൻ കാണാൻ അരികിൽ വരും. എങ്ങനെയാ അത്? ആ പാട്ടറിയില്ല. നവ യെരുശലേം പാർപ്പിടം അറിയാലോ. അതറിയോ? പ്രത്യാശ വർദ്ധിക്കുന്നൻ പ്രാണനാഥനെ അറിയാം. അപ്പോൾ പ്രത്യാശ വർദ്ധിക്കുന്നൻ പ്രാണനാഥനെ എന്ന ഗാനം, അതെ, ആ ഗാനത്തിൻ്റെ ഒരു മൂന്നാല് ലൈൻ ഒന്ന് പാടിയിട്ട് നമുക്ക് പ്രാർത്ഥിച്ചു പിരിയാം. സ്തോത്രം. പ്രത്യാശ വാർത്തിക്കും നിൻ പ്രാണനാഥനെ, പ്രാവിൻ ചിറകനി കേകിയെങ്കിൽ. പ്രത്യാശ വാർത്തിക്കും നിൻ പ്രാണനാഥനെ, പ്രാവിൻ ചിറകനി കേകിയെങ്കിൽ. പറന്നുപോയിടും ഞാനീ മരുവിൽ നിന്നും സ്വർഗകാന മേടുകൾ കയറുകി തതറാതേ നിൻ കൃപയേകുക എൻ പിതാവേ. ദുർഗട മേടുകൾ കയറുകി ലേലാതേ നിൻ കൃപയേകുക എൻ പിതാവേ. അഗതിയ വിശ്വസ്തനായെന്നു വന്നാലും വിശ്വസ്തനായി കാട്ടുന്ന സ്നേഹമൂർത്തി, അഗതിയ വിശ്വസ്തനായെന്നു വന്നാലും വിശ്വസ്തനായി പാർക്കുന്ന സ്നേഹമൂർത്തി. പ്രത്യാശ വർദ്ധിക്കും നിൻ പ്രാണനാഥനെ, പ്രാവിൻ ചിറകനി കേകിയെങ്കിൽ. പ്രത്യാശ വർദ്ധിക്കും നിൻ പ്രാണനാഥനെ, പ്രാവിൻ ചിറകനി കേകിയെങ്കിൽ. പറന്നുപോയിടും ഞാനീ മരുവിൽ നിന്ന് സ്വർഗകാനാട്ടിൽ വാ. പറന്നുപോയിടും ഞാനീ മരുവിൽ നിന്നും സ്വർഗകാനാട്ടിൽ വാഴുവാനാ.